1984 ജനുവരി 22 മാവേലിക്കര. സമയം വെളുപ്പിന് 4 മണിയായിട്ടുണ്ടാവും. മാവേലിക്കര പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വന്നു. സ്റ്റേഷന്റെ പരിധിയിൽ വരുന്ന കുന്നം എന്ന സ്ഥലത്ത് നെൽപ്പാടത്തിൽ ഒരു കാർ കത്തിയമരുകയാണ്. വാർത്ത കേട്ട ഉടൻ തന്നെ പോലീസ് അങ്ങോട്ടേക്ക് തിരിച്ചു. അവർ അവിടെ എത്തുന്ന സമയത്ത് ഒരു ചെറിയ ജനക്കൂട്ടം തന്നെ അവിടെ തടിച്ചുകൂടിയിരുന്നു. കാറിലെ തീ അണയ്ക്കുവാനുള്ള ശ്രമം നാട്ടുകാർ ആരംഭിച്ചിരുന്നു. ഒരു കറുത്ത അംബാസിഡർ കാറാണ് കത്തിയമരുന്നത്. ശേഷം പോലീസും നാട്ടുകാരും കൂടെ തീ അണയ്ക്കുന്നു. തീ അണച്ചു കഴിഞ്ഞപ്പോഴാണ് അവരുടെ ശ്രദ്ധയിലത് പെട്ടത്. കാറിൻ്റെ സ്റ്റിയറിങ്ങിനോടടുത്ത് ഒരു കത്തിക്കരിഞ്ഞ രൂപം ഇരിക്കുന്നു. പോലീസ് അത് തീരുമാനിച്ചു, ഒരു അപകട മരണമാണിത്. കാറിൻ്റെ നിയന്ത്രണം വിട്ടതിന് ശേഷം അത് വയലിലേക്ക് മറയുകയും അത് തീപിടിക്കുകയും ചെയ്തു. കാർ കത്തിയെങ്കിലും നമ്പർ പ്ലേറ്റ് വ്യക്തമായിരുന്നു. അതിൻ്റെ ആ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് അവരത് കണ്ടെത്തി. മാവേലിക്കരയിലുള്ള പ്രവാസിയായ സുകുമാരക്കുറുപ്പ് എന്ന വ്യക്തിയാണ് ആ കാറിൻ്റെ ഉടമ. ഡെഡ് ബോഡിയുടെ ഉയരവും മറ്റും നോക്കിയപ്പോൾ അയാൾ തന്നെയാണ് മരണപ്പെട്ടിരിക്കുന്നത്. പോലീസിനത് മനസ്സിലായെങ്കിലും എന്തോ ഒരു അസാധാരണത്വം ഇതിൽ പോലീസിന് അനുഭവപ്പെട്ടു. കാരണം അതിനടുത്ത് നിന്ന് ഒരു തീപ്പെട്ടിയും കയ്യുറയും അവർക്ക് ലഭിച്ചിരുന്നു. ശേഷം ബോഡി പോസ്റ്റ്മോർട്ടത്തിനയച്ചു. അവർ പ്രതീക്ഷിച്ചതിലും വ്യത്യസ്തമായിരുന്നു അതിൻ്റെ ഫലം. അയാൾ മരിച്ചിരിക്കുന്നത് പൊള്ളലേറ്റല്ല. കാരണം പൊള്ളലേറ്റതാണെങ്കിൽ പുക ശ്വസിച്ചത് ശ്വാസകോശത്തിൻ്റെ കരിയുടെയും പുകയുടെയും സാന്നിധ്യം ഉണ്ടാകുമായിരുന്നു. മാത്രവുമല്ല, മരണപ്പെട്ട ആളുടെ ശരീരാവയവങ്ങൾ കത്തിയത് ഒരു കാർ അപകടത്തിൽ കത്തിയതുപോലെ ആയിരുന്നില്ല. ശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ കത്തിയിരിക്കുന്നു. അങ്ങനെയാണ് പോലീസ് അത് മനസ്സിലാക്കിയത്. സുകുമാരക്കുറുപ്പിൻ്റെ മരണം ഒരു കൊലപാതകമായിരുന്നു. ശേഷം പോലീസിൻ്റെ അന്വേഷണം ശക്തമായി. കുറുപ്പിൻ്റെ വീട്ടുകാരിൽ നിന്ന് വിവരങ്ങൾ അന്വേഷിക്കാൻ ആരംഭിച്ചു. വിവരങ്ങൾ ശേഖരിക്കുന്നതിൻ്റെ ഇടയിൽ എപ്പോഴോ അവരുടെ ശ്രദ്ധയിൽ അയാൾ പെട്ടു. ഭാസ്കരപിള്ള എന്നാണ് അയാളുടെ പേര്. കുറുപ്പിൻ്റെ ഭാര്യയുടെ സഹോദരിയുടെ ഭർത്താവാണ് അയാൾ. അയാളുടെ സംസാരത്തിൽ നിന്നും എന്തോ തങ്ങളിൽ നിന്ന് മറയ്ക്കുന്നത് പോലെ പോലീസിന് തോന്നിയിരുന്നു. പോലീസ് എപ്പോൾ വിളിപ്പിക്കുമ്പോഴും അയാൾ കൈ പൂർണ്ണമായും മറച്ചു വെച്ചുകൊണ്ടുള്ള ഫുൾ സ്ലീവ് ഷർട്ട് ഇട്ടുകൊണ്ടാണ് വന്നിരുന്നത്. അത് എത്ര ചൂടാണെങ്കിലും ഒരു തവണ പോലും അയാൾ ഷർട്ട് പൊക്കി വെച്ചിരുന്നില്ല. അയാളുടെ ഇത്തരം അസ്വാഭാവിക പ്രവർത്തികൾ കണ്ട് പോലീസിൽ സംശയമുണർത്തി. അങ്ങനെ ഒരു ദിവസം ഭാസ്കരപിള്ള എത്തിയ ഉടൻ ഷർട്ടിൻ്റെ കൈ പൊക്കാനാണ് പോലീസ് ആവശ്യപ്പെട്ടത്. അയാൾ ആദ്യമൊന്ന് മടിച്ചു. എങ്കിലും പോലീസിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അയാളത് ചെയ്തു. പിള്ളയുടെ കൈ പരിശോധിച്ചപ്പോഴാണ് അവർ അത് കണ്ടത്. അയാളുടെ കൈയുടെ ഒരു ഭാഗത്ത് പൊള്ളലേറ്റിരിക്കുന്നു. ഇതിനയാൾ പറഞ്ഞ വിശദീകരണം ഒട്ടും തന്നെ വിശ്വസനീയമായിരുന്നില്ല. അങ്ങനെ ഭാസ്കരപിള്ളയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. ആ ചോദ്യം ചെയ്യലിലൂടെയായിരുന്നു കേരളത്തെ തന്നെ നടുക്കിയ ആ സത്യം പുറത്തു വന്നത്. സുകുമാരക്കുറുപ്പ് ആയിരുന്നില്ല അന്ന് കൊല്ലപ്പെട്ടിരുന്നത്. സുകുമാരക്കുറുപ്പ് തന്നെ തയ്യാറാക്കിയ ഒരു പ്ലാനിലൂടെയായിരുന്നു പോലീസ് അത്ര നാൾ കേസ് അന്വേഷിച്ചിരുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവുമധികം നടുക്കിയ ഒരു കേസുകളിൽ ഒന്നായി മാറുകയായിരുന്നു ആ കേസ്. ഇന്ത്യൻ എയർഫോഴ്സിൽ എയർമാനായി ജോലി ചെയ്യുന്ന ഗോപാലകൃഷ്ണക്കുറുപ്പ് ആർഭാടമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയായിരുന്നു. അയാൾ അതുകൊണ്ട് തന്നെ തൻ്റെ ഈ ജോലി ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളെ സഫലമാക്കില്ല എന്ന് മനസ്സിലാക്കി. പതിയെ പതിയെ അയാൾക്ക് ജോലി മടുക്കുവാൻ തുടങ്ങുകയാണ്. ഒരു തവണ ലോങ് ലീവ് എടുത്ത് അയാൾ നാട്ടിലെത്തി. തിരിച്ച് ജോലിക്ക് പോകുവാൻ ഗോപാലകൃഷ്ണക്കുറുപ്പിന് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ തിരിച്ചു പോകാതിരിക്കൽ എന്നത് അസാധ്യമായൊരു കാര്യമായിരുന്നു. കാരണം എയർഫോഴ്സിൽ നിന്ന് ഒളിച്ചോടുക എന്നത് നിയമപരമായ ഒരു കുറ്റമായിരുന്നു. നഷ്ടപരിഹാരം മുതൽ കോടതി ശിക്ഷ വരെ ലഭിക്കുമായിരുന്നു. അങ്ങനെ തിരിച്ചു പോകാതിരിക്കാനുള്ള പല വഴികളും അയാൾ ആലോചിക്കുകയാണ്. അങ്ങനെയാണ് ആ വക്രബുദ്ധി അയാളുടെ മനസ്സിലെത്തുന്നത്. തൻ്റെ മരണം. താൻ മരിച്ചുവെന്ന് എയർഫോഴ്സിനെ ബോധ്യപ്പെടുത്തിയാൽ ഒരു പ്രശ്നവുമില്ല എന്ന് അയാൾക്ക് മനസ്സിലായി. ശേഷം നാട്ടിലുള്ള ഒരു പോലീസുകാരനെ കാണുകയും വലിയൊരു തുക വാഗ്ദാനം ചെയ്യുകയും ചെയ്തു.
തൻ്റെ മരണപത്രം നിർമ്മിക്കുകയും ചെയ്തു. അങ്ങനെ ഗോപാലകൃഷ്ണ കുറുപ്പ് മരണപ്പെട്ടു എന്ന റിപ്പോർട്ട് എയർഫോഴ്സിലേക്ക് അയച്ചു. എയർഫോഴ്സ് അത് വിശ്വസിക്കുകയും ചെയ്തു. പിന്നീട് അബുദാബിയിലേക്ക് തിരിക്കുവാൻ അയാൾ തീരുമാനിച്ചു. എന്നാൽ രേഖകളിലെല്ലാം ഗോപാലകൃഷ്ണ കുറുപ്പ് എന്ന വ്യക്തി മരണപ്പെട്ടു എന്നതിനാൽ അതേ പാസ്പോർട്ട് ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ പറ്റില്ലായിരുന്നു. വേറൊരു ഐഡൻറ്റിറ്റി അയാൾക്ക് ആവശ്യമായിരുന്നു. അങ്ങനെ അയാൾ ഒരു പുതിയ പേര് സ്വീകരിച്ചു, സുകുമാരക്കുറുപ്പ്. അബുദാബിയിലേക്ക് പോകുന്നതിന് മുൻപ് കുറുപ്പ് തൻ്റെ പ്രണയിനിയായ സരസമ്മയെ വിവാഹം ചെയ്തു. വീട്ടുകാരെല്ലാം ആ ബന്ധത്തിനെതിരായിട്ടും കുറുപ്പ് തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ശേഷം കുറുപ്പ് അബുദാബിയിലേക്ക് പറന്നു. അബുദാബിയിൽ മൈൻ ഓപ്പറേറ്റീവ് കമ്പനിയിലായിരുന്നു ജോലി. അവിടുത്തെ കുറുപ്പിൻ്റെ ശമ്പളം വളരെയധികം കൂടുതലായിരുന്നു. തൻ്റെ ആകർഷകമായ സംസാര രീതി കാരണം വളരെയധികം സുഹൃത്ത് വലയങ്ങൾ തീർക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അധികം വൈകാതെ തന്നെ തൻ്റെ ഭാര്യ സരസമ്മയെ അയാൾ അങ്ങോട്ട് കൊണ്ടുവന്നു. അബുദാബിയിൽ ഒരു നേഴ്സായി അവർ ജോലി ചെയ്തു. വളരെയധികം ആഡംബരപൂർണമായിരുന്നു അവരവിടെ ജീവിച്ചത്. എന്നാൽ ആ ദിവസങ്ങൾ അധികനാൾ തുടർന്നില്ല. ആ സമയത്താണ് ഗൾഫിലെ കമ്പനികളുടെ ചില അഭ്യൂഹങ്ങൾ കുറുപ്പ് കേൾക്കാനാരംഭിച്ചത്. അധിക ശമ്പളം വാങ്ങുന്ന തൊഴിലാളികളെ പിരിച്ചുവിട്ട് കുറവ് ശമ്പളം വാങ്ങുന്നവരെ ജോലിക്കെടുക്കുക എന്നുള്ള പദ്ധതികൾ കമ്പനി സ്വീകരിക്കാൻ പോകുന്നുവെന്ന് കുറുപ്പിന് മനസ്സിലായി. ആ ഒരു സമയത്ത് തൻ്റെ ജോലിയുടെ സുരക്ഷിതത്വം ബാധിക്കുമെന്ന് കുറുപ്പ് മനസ്സിലാക്കി. ആ സമയത്ത് തന്നെയാണ് നാട്ടിൽ തൻ്റെ പുതിയ വീടിൻ്റെ പണി തുടങ്ങിയതും. അതുകൊണ്ട് തന്നെ പണം വളരെയധികം വേണ്ടിയിരുന്ന സമയമായിരുന്നു കുറുപ്പിനത്. ഇതിനൊരു പോംവഴിക്കായി കുറുപ്പ് ചിന്തിക്കാൻ ആരംഭിച്ചു. ഒടുവിൽ നാട്ടിലൊരു ബിസിനസ് ആരംഭിക്കാം എന്ന തീരുമാനത്തിൽ അയാൾ എത്തിച്ചേർന്നു. കുറുപ്പും ഭാര്യയും നാട്ടിലെത്തി. എത്തിയ ശേഷം കറുത്ത അംബാസിഡർകാർ കുറുപ്പ് വാങ്ങി. പക്ഷേ എന്ത് ബിസിനസ് തുടങ്ങുമെന്ന് അയാൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്രതീക്ഷിതമായി കുറുപ്പ് ഒരു ഡിറ്റക്റ്റീവ് നോവൽ കാണുകയാണ്. അങ്ങനെ കുറുപ്പ് അത് വായിക്കാൻ തുടങ്ങുന്നു. വളരെ വേഗം നോവൽ വായിച്ചു കഴിഞ്ഞെങ്കിലും നോവലിനുള്ളിലെ ഒരാശയം കുറുപ്പിനുള്ളിലെ ക്രിമിനലിനെ ഉണർത്താൻ തുടങ്ങി. കുറുപ്പ് ജോലി ചെയ്ത ഗൾഫ് കമ്പനിയിൽ നിരവധി ഇൻഷുറൻസുകൾ അയാളെ കൊണ്ട് എടുപ്പിച്ചിരുന്നു. അതിൻ്റെ എല്ലാം എമൗണ്ടുകൾ അയാൾ കണക്കുകൂട്ടാൻ ആരംഭിച്ചു. മൊത്തം 30 ലക്ഷം രൂപ. ഇത്രയും രൂപയുടെ ഇൻഷുറൻസ് ഉണ്ടായിട്ടും അത് തൻ്റെ മരണശേഷം മാത്രമേ തൻ്റെ കുടുംബത്തിന് ലഭിക്കൂ എന്ന് കുറുപ്പിന് മനസ്സിലായി. അതും സാധാരണ മരണത്തിന് കിട്ടുമായിരുന്നില്ല, അപകട മരണത്തിന് മാത്രമേ ഇൻഷുറൻസ് തുക ലഭിക്കൂ. അങ്ങനെ കുറുപ്പ് ചില തന്ത്രങ്ങൾ മെനയുവാൻ ആരംഭിച്ചു. എന്നാൽ തനിക്കിത് ഒറ്റയ്ക്ക് നടത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ കുറുപ്പ് അബുദാബിയിലെ തൻ്റെ സുഹൃത്തിനെയും കൂടെ കൂട്ടാൻ ആരംഭിച്ചു. സുഹൃത്തുമായി തൻ്റെ പ്ലാൻ ചർച്ച ചെയ്യാൻ കുറുപ്പ് അബുദാബിയിലേക്ക് പോയി. ഷാഹു എന്നാണ് കുറുപ്പിൻ്റെ സുഹൃത്തിൻ്റെ പേര്. ഇരുവരും മദ്യലഹരിയിൽ ഇരിക്കുമ്പോഴാണ് കുറുപ്പ് തൻ്റെ ആശയം ഷാഹുവുമായി പങ്കുവെക്കുന്നത്. കുറുപ്പിൻ്റെ ഭാര്യയുടെ സഹോദരിയുടെ ഭർത്താവിന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തിരുന്ന ഒരു ബന്ധുവുണ്ട്. അയാൾ വിചാരിച്ചാൽ ഓപ്പറേഷനൊന്നും ചെയ്യാത്ത ഒരു മൃതദേഹം അവിടെ നിന്നും പുറത്തെടുക്കാൻ കഴിയും. അങ്ങനെ പുറത്തെടുത്തു കഴിഞ്ഞാൽ അതൊരു അപകട മരണമാണെന്ന് വരുത്തി തീർക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇൻഷുറൻസ് തുക മുഴുവനായും തട്ടിയെടുക്കാനും കഴിയും. കുറുപ്പിൻ്റെ ആത്മവിശ്വാസവും സ്വന്തം ബാധ്യതകളും കാരണം ഷാഹു കുറുപ്പിനൊപ്പം ചേർന്നു. അവർ നാട്ടിലേക്ക് തിരിച്ചു. ശേഷം ഭാസ്കരപിള്ളയും കുറുപ്പിൻ്റെ ഡ്രൈവറായ പൊന്നപ്പനും അവരുടെ കൂടെ ചേർന്നു. അങ്ങനെ ഡെഡ് ബോഡി കണ്ടെത്താനുള്ള ശ്രമം അവർ തുടങ്ങി. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കുറുപ്പിൻ്റെ ഉയരവും തൂക്കവുമുള്ളൊരു ഡെഡ് ബോഡി അവർക്ക് ലഭിച്ചില്ല. അവർ കരുതിയ പോലെ അത് അത്ര എളുപ്പമല്ല എന്നവർ മനസ്സിലാക്കി. വേറെ ഒരു വഴിയും ഇല്ലാതായപ്പോൾ മറ്റു പ്ലാനുകളെക്കുറിച്ച് അവർ ആലോചിക്കാൻ തുടങ്ങി. എന്നാൽ കുറുപ്പ് തൻ്റെ പ്ലാനിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് ആ ആശയം കുറുപ്പിൻ്റെ ബുദ്ധിയിൽ തെളിഞ്ഞത്. എൻ്റെ രൂപസാദൃശ്യമുള്ള ഒരാളെ നമുക്കങ്ങ് കൊന്നാലോ? ആ ചോദ്യം അവരെ ഭയപ്പെടുത്തി. ആദ്യം അവർ ആരും സമ്മതിച്ചില്ല. എങ്കിലും കുറുപ്പിൻ്റെ അമിത ആത്മവിശ്വാസം അവരെ സമ്മതിപ്പിച്ചു. അങ്ങനെ അടുത്ത ഇരക്കായുള്ള അന്വേഷണം അവർ ആരംഭിച്ചു. അവർ നാലു പേരും ഇരയെ തിരക്കുകയാണ്. കുറുപ്പ് ഒറ്റയ്ക്കൊരു കാറിലും ബാക്കി മൂന്ന് പേർ മറ്റൊരു കാറിലുമായിരുന്നു യാത്ര ചെയ്യുന്നത്. ഹരിപ്പാട് എന്ന സ്ഥലത്ത് ഒരു തിയേറ്ററിന് മുന്നിൽ ഒരാൾ കൈ കാണിച്ചു. പൊന്നപ്പൻ ഓടിക്കുന്ന കാറിനായിരുന്നു കൈ കാണിച്ചത്. അവർ ഉടനെ കാർ നിർത്തി.
സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചാക്കോ എന്ന വ്യക്തിയായിരുന്നു അത്. സമയം വളരെയധികം വൈകിയതിനാൽ ഒന്നും കിട്ടാതായപ്പോഴാണ് ചാക്കോ കൈ കാണിച്ചത്. കാറിൽ കയറുവാൻ ചാക്കോയ്ക്ക് അവർ അനുവാദം നൽകി. കാറിൽ അവർ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവരത് ശ്രദ്ധിച്ചത്. ചാക്കോയ്ക്ക് കുറുപ്പുമായി ചില രൂപസാദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു. ശേഷം ഭാസ്കരപിള്ള ചാക്കോയ്ക്ക് ഈറ്റർ ചേർത്ത ബ്രാൻഡി വാഗ്ദാനം ചെയ്തു. പക്ഷേ ചാക്കോ അത് നിരസിച്ചു. പിള്ള രണ്ടാമതും വാഗ്ദാനം ചെയ്തു. ഇത്തവണ കുറച്ച് കടുത്ത സ്വരത്തിലായിരുന്നു. പക്ഷേ ചാക്കോ അതും നിരസിച്ചു. മൂന്നാമത്തെ തവണ പിള്ള വാഗ്ദാനമായിരുന്നില്ല ചെയ്തത്. അതൊരു ഭീഷണിയായിരുന്നു. ആ ഭീഷണിക്ക് മുന്നിൽ അയാൾ പതറിപ്പോയി. ചാക്കോയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഒറ്റ വലിക്ക് ചാക്കോ ബ്രാൻഡി കുടിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ ചാക്കോ ബോധരഹിതനായി. അതിനുശേഷം പിള്ളയും ഷാഹുവും ചേർന്ന് ഒരു തൂവാല കൊണ്ട് ചാക്കോയെ കഴുത്ത് ഞെരിച്ചു കൊന്നു. പിന്നീട് അവർ കുറുപ്പിൻ്റെ ഭാര്യ വീട്ടിലേക്കായിരുന്നു പോയിരുന്നത്. അവിടെ വെച്ച് ചാക്കോയെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം മുഖവും തലയും കത്തിച്ചു കളഞ്ഞു. ശേഷം അയാളുടെ മോതിരവും വാച്ചും നീക്കം ചെയ്തു. എന്നിട്ട് കുറുപ്പിൻ്റെ വസ്ത്രങ്ങൾ ധരിപ്പിച്ചു. ഇനിയാണ് പ്ലാനിങ്ങിൻ്റെ ഏറ്റവും അവസാന ഘട്ടം. ശേഷം ചാക്കോയുടെ ബോഡിയുമായി തിരിച്ച് തണ്ണിമുക്കം എന്ന നെൽപ്പാടത്തിൽ എത്തിയതിന് ശേഷം അവരുടെ കറുത്ത അംബാസിഡർ കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ ചാക്കോയുടെ ഡെഡ് ബോഡിയെ ഇരുത്തി അവർ കാർ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. ഭാസ്കരപിള്ളയുടെ അറസ്റ്റിന് ശേഷം ഷാഹുവിനെയും പൊന്നപ്പനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഷാഹുവിൽ നിന്ന് കേസിൻ്റെ തെളിവുകൾ അവർക്ക് ലഭിച്ചത്. അതിനാൽ ഷാഹുവിനെ മാപ്പു സാക്ഷിയാക്കി. അതിനുശേഷം കുറുപ്പിനെക്കുറിച്ചുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കുറുപ്പിനെക്കുറിച്ചുള്ള ഒരറിവും പോലീസിന് ലഭിച്ചില്ല. ബാക്കിയുള്ള കുറേ പേരെ ചോദ്യം ചെയ്തെങ്കിലും അവർക്കും കുറുപ്പ് എവിടെയാണെന്ന് അറിയില്ലായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. മാവേലിക്കല പോലീസ് സ്റ്റേഷനിൽ ഒരു കോൾ വന്നു. സുകുമാരക്കുറുപ്പിൻ്റെ ബന്ധുവാണ് സംസാരിക്കുന്നത്. കുറുപ്പ് ആലുവയിലെ ഒരു ലോഡ്ജിലുണ്ട്. നിങ്ങൾ പെട്ടെന്ന് വന്നാൽ അയാളെ പിടിക്കാം. എന്നാൽ മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ കുറുപ്പ് സ്ഥലം വിട്ടിരുന്നു. പോലീസിൻ്റെ അന്വേഷണം വളരെ ശക്തമായി. കുറുപ്പിൻ്റെ ഫോട്ടോ അക്കാലത്ത് വളരെ വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. എന്നാൽ കുറുപ്പിനെ കണ്ടു എന്ന് അവകാശപ്പെടുന്ന കോളുകൾ പോലീസ് കൺട്രോൾ റൂമിൽ നിറയുന്നുണ്ടായിരുന്നു. ശേഷം അന്വേഷണം സംസ്ഥാനത്ത് മാത്രം ഒതുങ്ങി നിന്നില്ല. ഗ്വാളിയോർ, ഭോപ്പാൽ, ഇറ്റാസി, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം അന്വേഷണം വ്യാപിച്ചു. മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു. സുകുമാരക്കുറുപ്പിനെ പോലീസിന് കണ്ടുപിടിക്കാനായില്ല. ഇന്നും കുറുപ്പ് എവിടെയാണെന്നതിന് ഉത്തരം നമ്മുടെ കയ്യിലില്ല. എന്തിനേറെ പറയുന്നു, കുറുപ്പ് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും നമുക്കറിയില്ല. ഇനി അഥവാ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ലോകത്തിൻ്റെ ഏതെങ്കിലും കോണിൽ ആരുമറിയാതെ ജീവിക്കുന്നുണ്ടാവും. അതല്ലെങ്കിൽ നാം പ്രതീക്ഷിച്ചത് തൊട്ടടുത്ത് നമുക്കിടയിൽ തന്നെ ജീവിക്കുന്നുണ്ടാവാം.